ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മുടെ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കുറച്ചും കൂടി ഭയങ്കര ടോക്കേറ്റീവായിട്ടൊക്കെ കുറച്ച് എന്താ സംസാര വിഷയമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് സൂര്യ എന്ന് പറയുന്ന ഫേമസ് തമിഴ് ആക്ടറിന്റെ സുറി റിപ്പോർട്ടർ എന്ന് പറയുന്ന സിനിമ ഓസ്കാർ നോമിനേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സുറി റിപ്പോർട്ടർ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവൊക്കെ ആയിരുന്നു. അതായത് കൊറോണ ടൈമിൽ തിയേറ്ററൊന്നും ഇല്ലാതിരുന്ന സമയത്ത് ഒ ടി ടി റിലീസ് ആയിരുന്നു സിനിമയ്ക്ക് വന്നിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒ ടി ടി റിലീസിന് ആമസോൺ പ്രൈമിലേക്ക് ഇറക്കുമ്പോഴത്തേക്ക് ഇവർക്ക് വലുതായിട്ടുള്ള ലാഭമോ സിനിമ ഹിറ്റാവൂല എല്ലാവരും തള്ളിക്കളയും എന്നുള്ള ഒരു രീതിയിലേക്ക് സോഷ്യൽ മീഡിയ ഒരുമാതിരി ബ്ലാസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് ആയിരുന്നു ഒരു കുറെ കാര്യങ്ങളൊക്കെ ഒരു പറഞ്ഞിറക്കിയത്. എന്നാൽ എല്ലാത്തിനെയും തകിടം മറിച്ചുകൊണ്ടായിരുന്നു ആ ഒരു പ്ലോട്ടിന് ആ ഒരു നടന്റെ അഭിനയത്തെ എല്ലാ സിനിമ ആരാധകരും അതിനെ സ്വീകരിച്ചത് വേറൊരു പോസിറ്റീവ് രീതിയിലായിരുന്നു. എന്ന് പറയുമ്പോഴത്തേക്ക് സുറി റിപ്പോർട്ടർ എന്ന് പറയുന്ന സിനിമ ഇറങ്ങി രണ്ടു ദിവസം കൊണ്ട് എന്തൊക്കെയോ മില്യൻസ് റീച്ചായ ഒരു വ്യൂ കൗണ്ട് തന്ന ഒരു മൂവി ആയിട്ട് ആമസോൺ പ്രൈമിന് മാറുകയായിരുന്നു. അപ്പോ ഒ ടി ടി റിലീസ് ചെയ്താൽ ഫെയിലാവും എന്ന് വിചാരിച്ചിരുന്ന പല വ്യക്തികളുടെയും കോൺസെപ്റ്റ് തന്നെ മാറുന്ന ഒരു ഇടവരുത്തിയ ഒരു സിനിമയാണ് സുറി റിപ്പോർട്ടർ എന്നത്. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിക്കുന്ന ന്യൂസ് എന്ന് പറയുന്നത് ബെസ്റ്റ് ആക്ടർ, ബെസ്റ്റ് ആക്ട്രസ്, അതുപോലെ ബെസ്റ്റ് ഡയറക്ടർ, അതുപോലെ തന്നെ ബെസ്റ്റ് ഒറിജിനൽ സോങ് എന്ന് പറയുന്ന ഈ നാല് കാറ്റഗറിയിലേക്ക് ഓസ്കാർ എന്ന് പറയുന്ന നമുക്കറിയാം ഓസ്കാർ എന്ന് പറയുമ്പോഴത്തേക്ക് ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല അഭിനയം അതായത് ബെസ്റ്റ് ആക്ടറോ ബെസ്റ്റ് ആക്ട്രസോ ആ രീതിയിലേക്ക് ഒരു ഫിലിം ചൂസ് ചെയ്യണമെങ്കിൽ തന്നെ മിനിമം ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ മിനിമം കണ്ടന്റ് ക്വാളിറ്റിയോ അതുപോലെ തന്നെ ഒരു ആക്ട്രസ് ഒരു ആക്ടറിനെയോ ഒരു ആക്ട്രസിനോ അതിന് സെലക്ട് ചെയ്യണം നോമിനേറ്റ് ചെയ്യണമെങ്കിൽ തന്നെ ആ രീതിയിലുള്ള ഒരു പ്ലോട്ടും അത് അത്തരത്തിലുള്ള അഭിനയം കാഴ്ചവെച്ച ഒരു സിനിമയുമായിരിക്കണം. അങ്ങനെ വരുമ്പോഴത്തേക്ക് സുറി റിപ്പോർട്ടർ എന്ന് പറയുന്ന ഈ സിനിമ ബെസ്റ്റ് ചോയ്സ് എന്ന് പറയും. കാരണം നമുക്ക് കുറെ പേർക്കൊക്കെ ചിന്തിച്ചൊരു കാര്യമാണ്, അതായത് ഇപ്പോൾ ഈ ഇടയ്ക്ക് നമ്മുടെ സൂര്യ ടി വിയിൽ തന്നെ പരസ്യം വരികയാണ് സുറി റിപ്പോർട്ടർ എന്ന് പറയുന്ന സിനിമ നമ്മുടെ ടി വികളിലേക്ക് വരിക എന്നത്. അപ്പോൾ ഒ ടി ടി അതായത് ഒരു സിനിമ റിലീസായി ഇത്രയും ചുരുങ്ങിയ സമയപരിധിയിൽ അത് നമ്മുടെ ടി വിയിലൊക്കെ വരുന്നത് നമ്മൾ കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കുമോ തൊലഞ്ഞ സിനിമയാണ്, ഒരു പൊട്ട സിനിമയാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഇറങ്ങുന്നതിന് മുമ്പ് ഭയങ്കര രീതിയിലുള്ള ഭയങ്കര ടോക്സ് ഒക്കെ ആയിരുന്നു, എന്താ ഇത് ഇത് രക്ഷപ്പെടത്തില്ല ഈ സിനിമ സൂര്യയുടെ സിനിമയല്ലേ എന്നൊക്കെ. എന്നാൽ സൂര്യയുടെ കുറേയൊക്കെ സിനിമകൾ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരുമാതിരി എല്ലാവരും പറയുന്ന ഒരു അഭിപ്രായമാണ് ഓവർ ആക്ടിംഗ് ആണ് സൂര്യ, പ്ലോട്ട് കൊള്ളത്തില്ല, എന്തൊരു അഭിനയമാണ്, ഇങ്ങനെയൊക്കെയാണ് സിനിമയിൽ അഭിനയിക്കുന്നത് എന്നൊക്കെ ബേസ് ചെയ്ത്. ഇപ്പോൾ വിജയ് ഫാൻസൊക്കെ ഫാൻസ് ആയിരിക്കും കൂടുതലായിട്ട് സൂര്യയ്ക്കിനെയൊക്കെ കുറ്റം പറയുന്നത്. ഞാനും അതൊരു വിജയ് ഫാനാണ്. എന്നാൽ ഒരിക്കലും സുറി റിപ്പോർട്ടർ എന്ന് പറയുന്ന ഈ ഒരു സിനിമയെ നമുക്ക് അതിനു മുമ്പായിട്ട് ഇറങ്ങിയത് കാപ്പാൻ. കാപ്പാൻ ആക്ച്വലി ഒരു നമ്മൾ കാണേണ്ട കോൺസെപ്റ്റ് വേറെയാണ്. കാപ്പാൻ എന്ന് പറയുന്ന സിനിമ അതിമനോഹരമായിട്ട് സൂര്യ അഭിനയിച്ച ഒരു സിനിമയാണ് കാപ്പാൻ എന്നത്. അപ്പോൾ ആ സിനിമയിൽ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ആ ഒരു അവർ കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചകളിലേക്ക് നമ്മൾ നമ്മുടെ മനസ്സിനെ ഇറക്കി വിടണം. അപ്പോഴത്തേക്ക് നമുക്ക് ആ ഒരു സിനിമയെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് സുറി റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ഈ സിനിമയും. ഇപ്പോൾ ഇതൊരു സിനിമ റിവ്യൂ അല്ല, ഇത് ഓസ്കാർ എന്ന് പറയുന്ന അത്രയും വലിയ ഒരു അവാർഡിലേക്ക് ഒരു ഇന്ത്യൻ ഫിലിം, ഒരു സൗത്ത് ഇന്ത്യൻ ഫിലിം അല്ലെങ്കിൽ ഒരു തമിഴ് ഫിലിം, അതും നമുക്കറിയാനുള്ള സൂര്യയുടെ ഫിലിം, അത് നമ്മൾ പലരും പുച്ഛിച്ച് തള്ളിയ ഒരു സിനിമയായിരുന്നു സുറി റിപ്പോർട്ടർ എന്ന് പറയുന്ന സിനിമ. ആ ഒരു സിനിമയ്ക്ക് ഇപ്പോൾ ഓസ്കാർ നോമിനേഷൻ കിട്ടിയിരിക്കുകയാണ്. ഓസ്കാർ നോമിനേഷൻ കിട്ടിയോ, ഓസ്കാർ ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് ഇപ്പോൾ ചിലരും എന്താ വിചാരിക്കുന്നുണ്ടായിരിക്കാം മനസ്സിലൊക്കെ. ആദ്യം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാന്നുള്ള ഏതെങ്കിലും ഒരു മലയാള സിനിമയോ അതുപോലെ തന്നെ തമിഴ് സിനിമയോ ഈ ഇടക്കാലങ്ങളിൽ ഇറങ്ങിയത് ഓസ്കാറിന് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്നതാണ്. പല മലയാള സിനിമകളും ഓസ്കാറിന് വേണ്ടിയിട്ട് ഇവിടെ നന്ദി തള്ളി പറഞ്ഞു വിട്ടിട്ടുണ്ട് എങ്കിലും ലാസ്റ്റ് വരുന്ന സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനെ റിജക്റ്റ് ചെയ്ത് വിടുകയാണ്. എന്നാൽ അങ്ങനെയല്ല, സുറി റിപ്പോർട്ടർ എന്ന് പറയുന്ന ഈ സിനിമ ഇതിനെ 10 നോമിനേഷനിലേക്ക് അവർ സെലക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് വലിയൊരു ബ്രേക്കിംഗ് ആണ്. എന്തോ സൂര്യയുടെ കരിയറിൽ തന്നെ ഇത്രയും വലിയൊരു ഭാഗ്യം ആ ഒരു നടന്, അതായത് ഇപ്പോൾ ഓസ്കാർ കിട്ടിയില്ലെങ്കിൽ കൂടിയും ഈ സിനിമയ്ക്ക് വലിയൊരു നേട്ടമാണ് ഇപ്പൊ കൈവന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം എനിക്ക് പറയാനുള്ള വേറൊരു കാര്യമാണ്, ഇത് സൂര്യ ഫാൻസിനും അതുപോലെ തന്നെ വിജയ് ഫാൻസിനും ബാക്കിയുള്ള സൂര്യ വെറുക്കുന്നവർക്കായിട്ട് പറയാനുള്ള ഒരു കാര്യമാണ്, വേറൊന്നുമല്ല. ഇപ്പോൾ ഒരു കാര്യം നല്ലത് കണ്ടു കഴിഞ്ഞാൽ അത് നല്ലതെന്ന് പറയുന്നത്, ഇപ്പോൾ വിജയ് ഫാൻസിലുള്ള എനിക്ക് നിറയെ ഫ്രണ്ട്സ് ഇതുപോലെ സുറി റിപ്പോർട്ടറിന്റെ ഓസ്കാർ നോമിനേഷന്റെ സ്റ്റാറ്റസ് ഇടുകയും അതുപോലെയൊക്കെ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവർ വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടയിൽ നിന്ന് ഒരു സിനിമ ഓസ്കാറിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളത് വലിയ കാര്യമായിട്ട് കരുതുകയാണ്. എന്നാൽ ചിലർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഇപ്പോൾ 100% എടുക്കുമ്പോഴത്തേക്ക് ഒരു 60%
അല്ലെങ്കിൽ ഒരു 65% ആൾക്കാരൊക്കെ എപ്പോഴും അതിന് ഒരു മോശമായ രീതിയിൽ, അതായത് ഓ ഓസ്കാർ ഡോമിനേറ്റ് അല്ലേ ചെയ്തത്, ഓസ്കാർ ഒന്നും കിട്ടിയില്ലല്ലോ, ഈ തരത്തിൽ കളിയാക്കി തഴം താഴ്ത്തുന്ന ഒരു പ്രവണത ഞാൻ കാണാനായിട്ട് ഇടേ. അതുകൊണ്ട് പറയുകയാണ്, ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്, അഥവാ വിജയുടെ ഒരു സിനിമയ്ക്ക് ഓസ്കാർ എന്ന് പറയുന്ന നോമിനേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ തമിഴ് എന്ന് പറയുന്ന ആ ഒരു സിനിമ ഏരിയയെ നമ്മൾ എടുക്കാം, അല്ലെങ്കിൽ ഇപ്പൊ മലയാളത്തിൽ തന്നെ മലയാളി നമ്മുടെ മോളിവുഡിനെ എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ഒരു സിനിമ നോമിനേറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്കൊരു ഭാഗ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ തന്നെ നമ്മുടെ ആ കൾച്ചറും നമ്മുടേതായ സിനിമാ രീതികളും പുറം ലോകത്തിലേക്ക് എത്തുകയാണ്. അതുപോലെ തന്നെയാണ് തമിഴ് ആയിട്ടുള്ള ഇന്ത്യയിൽ തന്നെയുള്ള ഒരു ഡെക്കാൻ എയർവേസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഏവിയേഷൻ കമ്പനിയെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു സിനിമയാണ് ഈ സുറേറെ പൊട്ടുന്നത്. അപ്പോൾ ഇന്ത്യൻ കൾച്ചറിനെയും ഇന്ത്യയുടെ ഈ സിനിമയിൽ പറയുന്ന കാലഘട്ടത്തിൻ്റെ ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു കോൺസെപ്റ്റ് തന്നെ അവിടെ വ്യക്തമാക്കുന്ന ഒരു പ്ലോട്ടാണ് ഈ സിനിമ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും നല്ലത് കണ്ടുകഴിഞ്ഞാൽ നല്ലത് തന്നെ പറയണം, അതിനെ മോശമായിട്ട് ചിത്രീകരിക്കാനോ, ഇപ്പോൾ എന്താ ഓ വിജയുടെ സിനിമയ്ക്ക് കിട്ടിയില്ല എന്നുള്ളൊരു സങ്കടം നമുക്ക് പ്രകടിപ്പിക്കാം. എങ്കിലും നമ്മൾ മറ്റൊരു വശത്ത് ചിന്തിക്കണം, സുറേറെ പൊട്ടുന്നു എന്ന് പറയുന്ന സിനിമ തമിഴ് മൂവി നമ്മുടെ കേരളത്തിന് തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിലുള്ള ആ ഒരു ലാംഗ്വേജിനെ ബേസ് ചെയ്തുകൊണ്ട് ഇറക്കിയ ഈ ഒരു സിനിമ നമുക്കിപ്പോൾ ഓസ്കാർ എന്ന് പറയുന്ന വലിയൊരു അവാർഡിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും നമ്മൾ അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്, അല്ലാതെ തിരിച്ച് അതിനെ കുറ്റം പറയുകയോ നിങ്ങൾക്ക് ഓസ്കാർ കിട്ടിയില്ലല്ലോ അതിനുശേഷം കിടന്ന് തിളക്കേ എന്നൊക്കെ ഇത്തരത്തിലുള്ള കമൻസുകൾ നിങ്ങൾ ഒഴിവാക്കാനായിട്ട് പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. നമുക്കിപ്പോൾ ഇത്തരത്തിലുള്ളൊരു നോമിനേഷൻ പട്ടികയിൽ ഇദ്ദേഹം ഇടം പിടിച്ചതിന് ശേഷം ഇദ്ദേഹം ഓസ്കാർ വരെ കിട്ടിയെന്നിരിക്കട്ടെ. ഏറ്റവും കൂടുതൽ എന്താ ബഹുമാനം കൊടുക്കുന്നതും ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നതും ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമൻറ്റ് പറയുന്നവർ ആയിരിക്കും, എനിക്ക് തീർച്ചയായിട്ടും ഉറപ്പുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഓസ്കാർ കിട്ടിയില്ലെങ്കിൽ തന്നെ ഇത് വലിയൊരു നേട്ടമായിട്ട് നമ്മളും അതുപോലെ തന്നെ തമിഴ്നാട്ടിലുള്ള ആളുകൾ എല്ലാവരും കരുതണം. ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതുമാണ്. താങ്ക് യു.